ഇത്രയേറെ കഴിവുകളുള്ള ഒരു ഡയറക്ടർ, അദ്ദേഹത്തിന് എത്രയോ സിനിമകൾ ചെയ്യേണ്ടതാണ്. ആ ഇത്രയും കഴിവുകളുള്ള ആ ഒരു ഒരു അംഗീകാരം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എത്രയോ ഇനി സിനിമകൾ ഇനിയും ഒരുപാട് ചെയ്യേണ്ടതായ ഒരാൾക്ക് വേണ്ട ആ ഒരു അംഗീകാരം ഇതുവരെ കൊടുത്തിരുന്നില്ല എന്നുള്ളത് ഒരു വിഷമമുള്ള കാര്യമാണ്. കാരണം 19 സിനിമയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. 19 അല്ലെങ്കിൽ 99 സിനിമകളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് വാസ്തവത്തിൽ. അത്രത്തോളം ടാലൻ്റുള്ള ഒരു ഒരു ഡയറക്ടർ തന്നെയായിരുന്നു. നമുക്ക് നമ്മുടെ ഈ പുതിയ തലമുറയൊക്കെ തീർച്ചയായിട്ടും കെ ജി ജോർജ് സാറിൻ്റെ സിനിമകൾ കണ്ട് അത് വരെ അത് പഠിക്കേണ്ടതാണ്. അതിന് നന്നായിട്ട് ഒബ്സർവ് ചെയ്യേണ്ടതാണ്. സിനിമയുടെ അന്നെടുത്ത സിനിമകൾ ഇന്ന് കണ്ടു കഴിഞ്ഞാലും പെർഫെക്റ്റാണ് സിനിമകളൊക്കെ. സിനിമകൾ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, സിനിമയുടെ വശങ്ങളെക്കുറിച്ചും അതിൻ്റെ എഡിറ്റിങ്, അതിൻ്റെ ക്യാമറ സൈഡ് എല്ലാം ഏറ്റവും അറിയാം. സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, പിന്നെ അതുകൂടാതെ തന്നെ ജോർജ് സാർ അത്യാവശ്യമൊക്കെ അഭിനയിക്കുകയും ചെയ്യുന്ന ഒരു ആളാണ്. അത് ചെറിയ നടനം കൂടിയായിരുന്നു. അതും എനിക്ക് കുറച്ച് നാളുകൾക്കും ഒരു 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 ഷോർട്ട് ഫിലിം എനിക്ക് ജോർജ് സാറോട്ട് അഭിനയിച്ചു. അങ്ങനെയും അങ്ങനെയും ഒരു അനുഭവം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു. എന്തായാലും എനിക്ക് വളരെ വളരെ എന്താണ് പ്രിയപ്പെട്ട യവനിക, യവനികയും ഇരകളും ഒക്കെയാണ് ആദ്യം അഭിനയിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിലെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഒരു ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത്രയും കൂടെ പ്രഗത്ഭരായ ആക്ടേഴ്സിൻ്റെ കൂടെയാണ് ഞാനത് അഭിനയിച്ചത്. അത് ഈ പ്രഗത്ഭനായ ഒരു ഡയറക്ടർ ചിത്രത്തിലും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി എനിക്ക് സാധിച്ചു. യവനിക എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഒരു ഒരു സംഭവം ആയിരുന്നു യവനിക. ആ ഒരു അതിൻ്റെ ഒരു അതിൻ്റെ ഒരു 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 ഭാഗത്ത് ഒരു മൂലയ്ക്ക് എനിക്കും നിൽക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ എന്നെ സംബന്ധിച്ച് ഭാഗ്യം. അതുപോലെ സാറിൻ്റെ ഇരകളും. ഇനി ഒരുപാട് ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് സിനിമകൾ ചെയ്യുമായിരുന്നു. സിനിമയ്ക്കിട്ടൊന്നും ആവശ്യമില്ലാത്തൊരു കോംപ്രമൈസ് ഒന്നും ചെയ്യാറില്ല അദ്ദേഹം. അദ്ദേഹത്തെ പ്രത്യേകത്തെ സ്വഭാവത്തിന് വളരെ സിമ്പിളായിട്ടുള്ള സ്വഭാവമാണ് അദ്ദേഹത്തിൻ്റെ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു പിടിവാശിയോ നിർബന്ധ ബുദ്ധിയോ ഒന്നും നേരിട്ടുള്ള സ്വഭാവത്തിന് അദ്ദേഹം ഇല്ല, ഒരു പിടിവാശിയോ. പക്ഷേ വർക്ക് ചെയ്യുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന സമയത്ത്, ഷൂട്ടിംഗ് സമയത്ത് അദ്ദേഹത്തിന് കിട്ടേണ്ട എന്താണ് കിട്ടേണ്ടത്, ഒരു ഷോട്ട് എടുക്കുമ്പോൾ അതിലെന്താ വേണ്ടത്, ആക്ടേഴ്സിൻ്റെ ആണ് മറ്റോ എന്താ ഫ്രെയിമിൻ്റെ കാര്യങ്ങളിലാണ് ശരി, അതെന്താ വേണ്ടതെന്നുള്ള വളരെ കൃത്യമായിട്ട് അദ്ദേഹം അറിയാമായിരുന്നു. അത് അത് കിട്ടണം, അത് കിട്ടിയിട്ട് അദ്ദേഹം ഓക്കെ പറയുള്ളൂ. അത് എത്ര റിഹേഴ്സൽ പോയാലും എത്ര ടേക്ക് പോയാലും അവിടെ ഫിലിം എത്ര പോകുന്നൊന്നും അസത്യപ്പുള്ളി നോക്കിയിരുന്നില്ല. അന്ന് സിനിമയുടെ ഫിലിമിൻ്റെ സമയമായിരുന്നല്ലോ. അത് ആ പ്രൊഡ്യൂസർക്ക് അത് എന്ത് തോന്നുന്നു അദ്ദേഹം നോക്കിയിരുന്നില്ല. എന്തായാലും ശരി, പ്രൊഡ്യൂസർ ഒരുപാട് പുള്ളി അത് സേവ് ചെയ്തിരുന്നു. സത്യമാണത്, പ്രൊഡ്യൂസറുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി ചെയ്യാറുള്ളൂ. എന്നാലും അതിൻ്റെ ഈ പറഞ്ഞ പോലെ പെർഫെക്ഷൻ വേണ്ടി പരമാവധി അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. അതിനൊരു കോംപ്രമൈസോ കാര്യങ്ങളൊന്നുമില്ല. സത്യസന്ധമായിട്ട് സിനിമ എടുത്തിരുന്നു. നല്ല സിനിമകൾ വേണം, നല്ല സിനിമകൾ വരണം, സിനിമയിൽ നല്ല സിനിമകൾ വരണം എന്ന് 100%. പിന്നെ തുറന്ന് പറഞ്ഞ പ്രകൃതക്കാരനായിരുന്നു. ആരെക്കുറിച്ചൊരു കുറ്റം പറയില്ല. ആ സിനിമ തല്ലിപ്പള്ളിയാണ്, ആ ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അത് ഓടിയില്ല, അതിനെക്കുറിച്ച് പരിഹാസമോ പുച്ഛമോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെ ഒരു വ്യക്തിത്വമുള്ള ഒരു വലിയൊരു ഗ്രേറ്റ്നെസ്സാണ് അതൊക്കെ. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഈ 19 സിനിമ ചെയ്ത് 19 സിനിമ തന്നെയായിരുന്നു. അതാണ് അതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. 19 സിനിമകൾ തന്നെയായിരുന്നു. ഇതിലൊക്കെ എത്രയോ കൂടുതൽ സിനിമ ഇനി ചെയ്യാമായിരുന്നു. ഒരു 19 എന്നുള്ളതും ഒരു 99 ഒക്കെ അതിൽ കൂടുതലൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ കുറേ നാളായിട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അനുവദിച്ചിരുന്നില്ല എന്നുള്ളൊരു ഒരു വിഷമകരമായ കാര്യമാണ്. എന്തായാലും ശരി, മലയാള സിനിമയിൽ ചരിത്രത്തിൽ എന്നും അദ്ദേഹത്തിൻ്റെ പേര് വളരെ പ്രാധാന്യത്തോടുകൂടി ഉണ്ടാകും, ഒരു സംശയവുമില്ല. അദ്ദേഹം ചെയ്തു വെച്ച സൃഷ്ടികളെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ഭാഗമാകാൻ എന്നെപ്പോലെ ഒരു ആക്ടർക്കും സാധിച്ചു. അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കാൻ എനിക്കും സാധിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിന് എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.